തുമ്മല് മാത്രമല്ല ഡോക്ടറെ, കണ്ണ് ചൊറിച്ചിലും നമ്മളെ വല്ലാണ്ട് ബുദ്ധിമുട്ടാക്കുന്നുണ്ടെന്നാണ് പല അലർജിക്കാരും പറയാറുള്ളത്. ഈ കണ്ണ് ചൊറിച്ചിൽ വന്നാൽ തിരുമാൻ ഭയങ്കര പേടിയാണ്, കണ്ണിന് ഡാമേജ് ആവുക, കണ്ണിന്റെ കാഴ്ചക്ക് എന്തെങ്കിലും ബാധിക്കുമെന്നാണ് പല അലർജിക്കാരും പറയാറുള്ളത്. ഇങ്ങനെയുള്ള കണ്ണ് ചൊറിച്ചിൽ മാറാൻ വേണ്ടി വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഹോം ടിപ്പ് പറഞ്ഞുതരാം. വേറൊന്നല്ല, ടീ ബാഗ് എടുക്കുക. ടീ ബാഗ് എന്ന് പറഞ്ഞാൽ ഗ്രീൻ ടീ ബാഗ് ആയിക്കോട്ടെ, ബ്ലാക്ക് ടീ ബാഗ് ആയിക്കോട്ടെ, അതെടുത്തിട്ട് എന്ത് ചെയ്യുക, 2 സെക്കൻഡ് മാത്രം എന്ത് ചെയ്യുക, ഐസും വെള്ളത്തിൽ ഒന്ന് ഡിപ്പ് ചെയ്യുക. അപ്പൊ എന്താ, ആ ടീ ബാഗ് തണുത്തെന്ന് തോന്നുമ്പോൾ എന്ത് ചെയ്യുക, എടുത്തിട്ട് ചൊറിച്ചിലുള്ള കണ്ണിന് മേലെ ഇങ്ങനെ വെച്ചു കൊടുക്കുക. അങ്ങനെ വെച്ച് കൊടുക്കുന്ന എന്ത് ചെയ്യുക, സ്വിച്ച് ഇട്ട് വരെ കണ്ണിന് ചൊറിച്ചിൽ മാറുന്നുണ്ട്. അത് മാത്രമല്ല കേട്ടോ, കണ്ണിന് ചുറ്റുള്ള കറുപ്പ് കുറയാനും എന്ത് ചെയ്യുന്നുണ്ട്, ഈ ടീ ബാഗ് സഹായിക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് അറിയോ, ഈ ടീ ബാഗിൽ ഇറങ്ങിയിട്ട് ടാനിൻ എന്ന കണ്ടന്റ് ഈ കണ്ണിലുള്ള ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നുണ്ട്. അതുമൂലം കണ്ണിലെ ചൊറിച്ചിൽ സ്വിച്ച് ഇട്ട് വരെ നിൽക്കാനും പറ്റുന്നുണ്ട്. അപ്പൊ എന്താ ചെയ്യുക, ചെയ്ത് നോക്കിയിട്ട് കമന്റിൽ അതിന്റെ അഭിപ്രായം പറയാം കേട്ടോ.